ഹലോ യൂട്യൂബ്, റൈഡേഴ്സ് വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മിനോക്ക്. ലുക്കൊന്നും കണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. കൊറോണ ഒക്കെ സമയത്ത് ഭയങ്കര ബോറടിയായിരുന്നു. രാവിലെ തന്നെ എണ്ണിക്കുക, ഈ മുഖം തന്നെ കാണുക, അങ്ങനെ എണ്ണിച്ച് അവസരം ഭയങ്കര ബോറ്. അപ്പോൾ ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടി ഒന്ന് മുട്ടയടിച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടി ഒരു ചിന്ത വന്നു. ഒന്നും നോക്കിയില്ല, രാവിലെ തന്നെ ട്രിമ്മറും എടുത്ത് ഒറ്റ പിടുത്തം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എങ്ങനെയുണ്ട്? അതുപോലെ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കിളി കൂട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പം കഴിഞ്ഞ 2 ദിവസം മുമ്പ് എൻ്റെ മുട്ടയൊക്കെ വിരിഞ്ഞു. 3 കുഞ്ഞുങ്ങൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. എന്തോരം ഒരു കണ്ടൻറ്റൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടൈം ലാപ്സ്, ആ ഒരു അമ്മക്കിളി അല്ലെങ്കിൽ എൻ്റെ പേരൻസ് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്താൽ എങ്ങനെയുണ്ടെന്ന് ഞാൻ ചിന്തിച്ചു. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു ക്യാമറ അതിനകത്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. എല്ലാവരും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കധികം വെച്ച് താമസിക്കാൻ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കുന്നു. തുടർന്നും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന നല്ല സഹകരണം എനിക്ക് വേണ്ടി തരിക. ആദ്യമായിട്ടാണ് ഒരു വ്യക്തിയാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ തന്നെ എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തുടർന്നും എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതായിരിക്കും. ബൈ.